ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയതിന് പിന്നാലെ ചന്ദ്രനിൽ സ്ഥലം വാങ്ങി ഇന്ത്യക്കാരൻ. ജമ്മു കാശ്മീരിൽ നിന്നുള്ള വ്യവസായിയും വിദ്യാഭ്യാസ വിദഗ്ധനുമായ രൂപേഷ് മാസനാണ് ചന്ദ്രനിൽ സ്ഥലം വാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടത്. ലക്കസ് ഫെലിസ്റ്റാസ്, അതായത് സന്തോഷത്തിന്റെ തടാകം എന്നറിയപ്പെടുന്ന ലൂണ എർത്ത്സ് മൂൺ ട്രാക്സ് 55 പാഴ്സൽ 10/872 സ്ഥലം വാങ്ങിയത്. ന്യൂയോർക്ക് സിറ്റിയിലെ ലൂണ രജിസ്ട്രിയിൽ നിന്നാണ് സ്ഥലം ഇടപാട് നടത്തിയത്. ഓഗസ്റ്റ് 25 രജിസ്ട്രേഷൻ പൂർത്തിയായതായി രൂപേഷ് വ്യക്തമാക്കി. ചന്ദ്രനിൽ സ്ഥലം വാങ്ങുന്നത് ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പായിരിക്കും. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലുമായി സെലിബ്രിറ്റികളും US മുൻ പ്രസിഡന്റുമാരുമടക്കം 675 പേർ സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്നാണ് രൂപേഷ് പറയുന്നത്. ചന്ദ്രനിലെ സ്വത്തുക്കൾ വാങ്ങുന്നതിനായി 1999 ഇന്റർനാഷണൽ ലൂണാർ ലാൻഡ്സ് രജിസ്ട്രി ആരംഭിച്ചത്. ഇതുവഴിയാണ് സ്ഥലം വാങ്ങുക. വെബ്സൈറ്റിലെ വിവരമനുസരിച്ച് രൂപേഷ് മാസൻ സ്ഥലം വാങ്ങിയ ചന്ദ്രനിലെ ഏരിയയിൽ പ്ലോട്ടിൻ്റെ നിലവിലെ നിരക്ക് ഏക്കറിന് 2405 രൂപയാണ്, അതായത് 29.07 ഡോളർ. അതേസമയം ചന്ദ്രനിലെ സ്ഥലം വിൽക്കാൻ കമ്പനിക്ക് ആരാണ് അവകാശം നൽകിയെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ചന്ദ്രൻ്റെയും പ്രപഞ്ചത്തിലെ മറ്റ് ഉപഗ്രഹങ്ങളുടെ ഉടമയായി കമ്പനി സ്വയം അവരോധിക്കപ്പെട്ടത് എപ്പോഴാണ് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. മുഴുവൻ മനുഷ്യരാശിക്കും തുല്യ അവകാശമുള്ള ഇടം വിൽക്കാൻ എന്താ അവകാശമെന്നാണ് ചോദ്യം. അതേസമയം ചന്ദ്രോപരിതലത്തിൽ ലക്ഷ്യയുടെ ലൂണ 25 പേടകം ഇടിച്ചിറങ്ങിയ പ്രദേശം കണ്ടെത്തിയതായി നാസയുടെ വെളിപ്പെടുത്തൽ. നാസയുടെ LRO പകർത്തിയ ചന്ദ്രോപരിതലത്തിന്റെ പുതിയ ചിത്രത്തിൽ നിന്നാണ് ലൂണ തകർന്നു വീണ സ്ഥലം മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് നാസ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചന്ദ്രോപരിതലത്തിൽ ഒരു പുതിയ ഗർത്തം രൂപപ്പെട്ടതിന്റെ ചിത്രം LRO പകർത്തിയത്. ലൂണ 25 പേടകം ഇടിച്ചിറങ്ങിയതിനെ തുടർന്ന് ഉണ്ടായ ഗർത്തമാണ് ഇതെന്നാണ് നാസയുടെ റിപ്പോർട്ട്. 2022 ജൂണിൽ ഇതേ സ്ഥലത്ത് നിന്നും പകർത്തിയ ചിത്രത്തിൽ അവിടെ ഗർത്തം ഉണ്ടായിരുന്നില്ല. നേരത്തെ പകർത്തിയ ചിത്രവും LRO ഏറ്റവും പുതിയതായി പകർത്തിയ ചിത്രവും നാസ പങ്കുവച്ചു. ചന്ദ്രനിലേക്ക് ഇറങ്ങുന്നതിന് മുന്നോടിയായുള്ള ഭ്രമണപഥം ക്രമീകരണത്തിനിടെയാണ് ലൂണ 25 പേടകം നിയന്ത്രണം വിട്ട് ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത്. ഇതിൻ്റെ ഫലമായി ഉണ്ടായ ഗർത്തമാണ് LRO പകർത്തിയത് എന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞർ കരുതുന്നത്. ലൂണ 25 ഇടിച്ചിറങ്ങാതിരിക്കാൻ സാധ്യത കൽപ്പിച്ചിരുന്ന മേഖലയ്ക്കടുത്താണ് ഇത്. പേടകം ഇടിച്ചിറങ്ങിയ സ്ഥലവുമായി ബന്ധപ്പെട്ട അനുമാനങ്ങൾ റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോക്കോസ്മോസ് ഓഗസ്റ്റ് 21 പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഓഗസ്റ്റ് 22 LRO ക്യാമറ ടീം മിഷൻ ഓപ്പറേഷൻസ് ടീമും ഈ മേഖലയുടെ ചിത്രങ്ങൾ പകർത്താൻ ഓർബിറ്റിന് നിർദ്ദേശം നൽകി. ഈ ചിത്രങ്ങൾ മുമ്പുള്ള ചിത്രങ്ങളുമായി താരതമ്യം ചെയ്താണ് പുതിയ ചെറിയ ഗർത്തം കണ്ടെത്തിയത്. 10 മീറ്റർ വ്യാസമാണ് ഉള്ളത് ഈ ഗർത്തത്തിൽ. ചന്ദ്രനിൽ 57.865 ഡിഗ്രി തെക്കൻ അക്ഷാംശത്തിലും 61.360 ഡിഗ്രി കിഴക്കൻ രേഖാംശത്തിലുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ 69.545 ഡിഗ്രിയും തെക്കും 43.544 ഡിഗ്രി കിഴക്കുമായാണ് പേടകം ഇടിച്ചിറങ്ങിയതെന്നാണ് റോസ്കോസ്മോസിൻ്റെ അനുമാനം. ഈ മേഖലയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് നാസ പുതിയ ഗർത്തം കണ്ടെത്തിയിരിക്കുന്നത്. നാസയുടെ ഗ്ലോഡർഡ് സ്പോസ് ഫ്ലൈറ്റ് സെൻ്ററാണ് ലൂണ റെക്കോനൈസൻസ് ഓർബിറ്റർ കൈകാര്യം ചെയ്യുന്നത്. 2009 ജൂൺ 18 മുതലാണ് ഓർബിറ്റർ പ്രവർത്തനം ആരംഭിച്ചത്.